Hello friends, ellarkum nammala pudhiya veedilekku swagatham. Hello friends, ellarkum nammala pudhiya veedilekku swagatham. Nammal ippo vandittulla naattile kathartha korchu videos okke kaiyinaashu ippo naattile korchu ninda eda eduvalakke yesham korcha ippo video kettitte appa naattile vandittulla oru kaashayana ippo kaanan povunnathu ee salathinte peru enna parane idu Paloor Kota aa Paloor Kota ennu salane ippo oru waterfalls ennu sambhavam kaana adivala irikkum pakshe Malappuram jillayile perindalmanna ennu salathile adhe perindalmanna ippo angottu poikondirikkana endana ippo ithrayum keru korchu keru ippo njangal ayinte adutha thane appo endana ingane korchu parayanullathu രണ്ടു പറയൊന്നും പാടില്ല നമ്മൾ ഇന്ന് പോകുന്നത് മലപ്പുറം ജില്ലയിലെ ലൊക്കേഷനിൽ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കണേ കുറച്ച് റഫായിട്ടുള്ള സ്ഥലമാണ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും നമ്മളെ ലൊക്കേഷനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ സംഭവം ഒരു കുറച്ച് റഫായിട്ടുള്ള ഒരു ഏരിയ ആണ് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കണ്ടോളിങ് കാണാൻ പറ്റുന്ന കേസാണുള്ളത് നല്ല ശ്രദ്ധിച്ചിട്ട് നേരോട്ട് കയറി പോവാ അപ്പൊ മലപ്പുറത്തിന്റെ ഒരു പ്രകൃതിയെ കുറിച്ച് പറയുമ്പോ സാധനത്തെ പറയാനുള്ളത് അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ് നിർത്തി പറയും നിൽക്കാൻ നമ്മള് ഇതിന്റെ ഏറ്റവും ടോപ്പിലത്തെ വ്യൂ എന്ന് പറഞ്ഞ രക്ഷയില്ലെന്നാ പറഞ്ഞത് അപ്പൊ കുറച്ച് കഷ്ടപ്പെടുന്ന ഉള്ളിലേക്ക് കയറി മനസ്സിലാവും ഒന്ന് രണ്ട് ഫാമിലികളൊക്കെ കണ്ട് പക്ഷെ ഫാമിലി ഒക്കെ വരുന്നത് കുറച്ച് റിസ്ക് ആണ് ബാച്ചിലേഴ്സിന് അടിപൊളിയായിട്ട് എൻജോയ് പറ്റുന്ന ഒരു സ്ഥലം അപ്പൊ നമ്മളെ കൂടെ വന്ന ആൾക്കാരാണ് ഇപ്പൊ ഇത് കാണുന്നത് നമ്മള് പാണ്ടിക്കാട് കുറച്ചങ്ങോട്ട് പോന്നിട്ട് പെരുന്തമാണ് അടുക്കാനുള്ളത് സംഭവം നല്ല ടയർഡായി അത്യാവശ്യം കുഴപ്പമില്ല അത് എത്ര എത്ര ഫീറ്റ് ഉണ്ടെന്ന് നമുക്ക് പറയാം കറക്റ്റ് പറഞ്ഞു ഇന്നലെ മലപ്പുറം ഇത് നമ്മള് ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തിരാം മിസ്റ്റർ അക്ബർ ആഷിഖ് ഷാനു ശരി ഒന്ന് രണ്ട് ആൾക്കാർ അപ്പുറത്ത് കൂടി ഉണ്ട് അടിപൊളി വളരെ നല്ല നല്ല തണുപ്പുള്ള വെള്ളാട്ടോ പ്രത്യേകിച്ച് നമ്മളെ ടോപ്പിന് ആയതുകൊണ്ട് നമ്മള് ഒരുപാട് വെള്ളച്ചാട്ടം പോയി പക്ഷെ ഇതേപോലെ ആഗ്രഹിക്കണം
അപ്പൊ നമ്മളിപ്പോൾ കറക്റ്റ് ലൊക്കേഷനിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് പുറത്തേക്കുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഫാമിലിസൊക്കെ ആയിട്ട് കുറച്ച് ഉണ്ടെങ്കിൽ പോലും കുറച്ച് ഹാർഡാണ് മേലോട്ട് കയറാനായിട്ട്. അപ്പൊ ശ്രദ്ധിച്ചു വേണം മേലോട്ട് കയറിയിട്ട് പോരാണ്. എല്ലാവരും കുളിക്കാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്, ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി ഇറങ്ങാണ്. സംഭവം അടിപൊളിയല്ല, ഒരു രക്ഷയില്ല. വാട്ടർഫോൾസ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നാട്ടിലെ നാട്ടിലായിട്ട് വാട്ടർഫോൾസ് ഒരു രക്ഷയില്ല. കുളിച്ചോണ്ട് കാണുന്നില്ല, നമ്മളിപ്പോ വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുന്നു. എന്താ കഴിയുമ്പോൾ പറയാനുള്ള വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് ഒന്നും പറയാനില്ല. അപ്പൊ എല്ലാരും പോന്നോളി വന്നോളി കുളിച്ചോളി എന്തെങ്കിലും കഴിച്ചുകൊണ്ട് വന്നോളി, ഇവിടെ ഒന്നും കിട്ടില്ല. പറയ പറയ സംഭവം ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. എല്ലാവരും വന്നിട്ട് എൻജോയ് ചെയ്യാം. ഓക്കെ, പിന്നെ പറയാനൊന്നുമില്ല, രക്ഷയില്ല. നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഇത്ര ടോപ്പർ സ്ഥലം നമ്മൾ പാടിയിട്ട് വന്ന് കാണുന്നത് അല്ലേ. എല്ലാവരും വന്ന് കണ്ടോളി ചെറുതായിട്ട് അടിച്ചു പൊളിച്ച് പോയി. ഇപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വരുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് റഫാണ് റോഡ്, അല്ലെങ്കിൽ നടന്നു വരാനുള്ള വഴി റോഡും കാര്യങ്ങളൊന്നും കുറച്ച് അടിയിൽ ഏകദേശം ഒരു 1 കിലോമീറ്റർ അപ്പുറത്ത് വണ്ടി എടുക്കണം അല്ലേ. 1 കിലോമീറ്റർ അപ്പുറത്ത് താഴെ വണ്ടി എടുത്ത ശേഷം ആണ് ഞാൻ തിരിച്ചു വരാനുണ്ട്. അപ്പൊ വരുന്ന ആൾക്കാർ, ഫാമിലിക്ക് വരുന്ന ആൾക്കാർ നല്ല കെയർ ചെയ്തിട്ട് വരണം. കുട്ടികളൊക്കെ ആയിട്ട് വരാൻ പറ്റില്ല. അപ്പൊ അതെ, സിംഗിളായിട്ടുള്ള ബാച്ചിലേഴ്സ് ആയിട്ട് വേറെ ഫങ്ഷനൊക്കെ കൂടിയിട്ട് അടിച്ചു പൊളിച്ചു വരാൻ പറ്റുന്ന സംഭവമാണ്. അപ്പൊ അടിച്ചു പൊളിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ അടിപൊളിയായിട്ട് കുളിച്ച് എൻജോയ് ചെയ്ത്, സംഭവം രക്ഷയില്ല. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥലത്തും വെള്ളച്ചാട്ടം പോയി. ഇപ്പോൾ ഖത്തറിലാണെങ്കിൽ തന്നെ വെള്ളച്ചാട്ടം കണ്ടിട്ടുള്ളൂ, ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടുള്ള വെള്ളച്ചാട്ടം നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ നാട്ടിലെത്തുമ്പോഴാണ് നമ്മൾ നാച്ചുറലായിട്ടുള്ള വെള്ളച്ചാട്ടം നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ പോയിട്ട് കുളിച്ച് നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി തണുത്ത വെള്ളമാണ്, സൂപ്പറാണ്, രക്ഷയില്ല. അപ്പോൾ എല്ലാവരും വന്നിട്ട് എൻജോയ് ചെയ്യുക. ഈ ഏരിയ എന്ന് പറഞ്ഞ ലൊക്കേഷൻ ഞാൻ ഇതിൻ്റെ അടിയിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ ചെയ്യുന്ന വരെ ബൈ. നല്ല ഹാർഡാണ് തിരിച്ചു പോകുന്ന സമയത്ത് നല്ല ശ്രദ്ധിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ക്യാമറ ഓഫാക്കാൻ വേണ്ടി പോകണമെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, ഭയങ്കര റഫായിട്ടുള്ളൊരു സ്ഥലമാണ്.